ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി, നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തുകയാണ്. ഇന്നേ ദിവസം ദൈവവചനത്തിന് വേണ്ടി ആകാംക്ഷഭരിതരായി കാത്തിരിക്കുകയും സാദരഹൃദയ നിരൂപകരായി ദൈവവചനം സ്നേഹത്തോടെ കൈക്കൊണ്ട് ദൈവകൃപയെ ആസ്വദിച്ച് അനുഭവിച്ച് അനുദിനവും കിട്ടുന്ന വചനത്തിൻ്റെ ശക്തിയിൽ ഓരോ ദിവസവും വിജയശ്രീലാളിതരായി മാറാൻ മഹാദൈവത്തിൻ്റെ കരത്തിന് കീഴെ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഈ വചനം കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്ക്, കർത്തൃദാസന്മാർക്ക്, മാതാപിതാക്കൾക്ക് ധന്യനും വന്ദനുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ വിനീതമായിരിക്കുന്ന വന്ദനങ്ങൾ അറിയിക്കുന്ന കൂടെ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന കർത്താവിനെ ഞാൻ മനസ്സ് തുറന്ന് സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നന്മകളാൽ നമ്മളെ അലങ്കരിക്കട്ടെ, നല്ല വഴിയിലൂടെ ദൈവം നമ്മെ നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13:8 നിങ്ങളെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. മത്തായി 13:8 ഞാൻ വായിക്കുന്നു. മറ്റു ചിലത് നല്ല നിലത്ത് വീണു, 100, 60, 30 മേനിയായി വിളഞ്ഞു. ചെവിയുള്ളവൻ കേൾക്കട്ടെ. മറ്റു ചിലത് നല്ല നിലത്ത് വീണു. യേശുക്രിസ്തു തൻ്റെ പ്രഭാഷണത്തിലും തൻ്റെ സംഭാഷണത്തിലും ഉപമകളും ആ കാലഘട്ടത്തിലെ സാങ്കേതികമായിരിക്കുന്ന കാര്യങ്ങളും കഥകളും ഒക്കെ ചേർത്ത് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. എന്തിനാണ് ഉപമകൾ ഉപയോഗിക്കുന്നത്? മനുഷ്യ മനസ്സിന് മനസ്സിലാക്കാൻ കഴിയാത്ത വിഷയങ്ങൾ വരുമ്പോഴാണ് ഒരു അധ്യാപകന്, ഒരു കാര്യം ഗ്രഹിപ്പിക്കുന്നവന്, അല്ലെങ്കിൽ ആളുകളെ ബോധിപ്പിക്കാൻ നിർബന്ധിതനായിരിക്കുന്ന ഒരു അധ്യാപക മനസ്സുള്ളയാൾക്ക് ഉപമകളെയും കഥകളെയുമൊക്കെ ആശ്രയിക്കേണ്ടി വരുന്നത്. ദൈവരാജ്യത്തിൻ്റെ വിഷയങ്ങളെന്ന് പറയപ്പെടുന്നത് മൺമയനായ മനുഷ്യനെ സംബന്ധിച്ച് വിണ്ണിലെ കാര്യങ്ങൾ ഗ്രഹിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, യേശുവിനെ പോലും മനസ്സിലാക്കാൻ മഹാദൈവത്തിൻ്റെ കരുണയും കൃപയും ഉണ്ടെങ്കിൽ മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് പത്രോസ് നീ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞ മാത്രയിൽ യേശു മറുപടിയായി പ്രതികരിച്ചത്, ഇത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് എത്ര നിനക്ക് വെളിപ്പെടുത്തിയത്. അപ്പോൾ ഒരു വെളിപ്പാടിൻ്റെ കണ്ണില്ലാതെ ആത്മീക വിഷയങ്ങൾ ഗ്രഹിക്കാൻ പറ്റില്ല. ഒരു മതത്തിൻ്റെ ഭാഗമായിരിക്കാൻ, ഒരു സമുദായത്തിൻ്റെ ഭാഗമായിരിക്കാൻ അകക്കണ്ണ് തുറക്കണമെന്നില്ല. എന്നാൽ ആത്മീകനായി ജീവിക്കാൻ അകക്കണ്ണ് തുറന്നേ മതിയാകൂ എന്ന് കർശനമായി പഠിപ്പിക്കുന്നൊരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിള്. പൗലോസ് അപ്പോസ്തോലൻ്റെ ആത്മീക വിളിയുടെ വിശദീകരണങ്ങൾ അപ്പോസ്തോല പ്രവൃത്തിയിൽ താൻ സാക്ഷ്യമായി പറയുമ്പോൾ അവിടെ താൻ തന്നെ പറയുന്നുണ്ട്, കുരുട്ടുകണ്ണുകളെ തുറക്കാനത്രേ ദൈവം എന്നെ ശുശ്രൂഷകനായി നിയമിച്ചിരിക്കുന്നത്. ഏത് കണ്ണിൻ്റെ കാര്യമാണ്? ശരീരത്തിന് വെളിയിലുള്ള സാധാരണ മനുഷ്യൻ്റെ കാഴ്ചയ്ക്കുതകുന്ന കണ്ണിനെ അല്ല ഉദ്ദേശിച്ചത്. പിന്നെയോ, അകക്കണ്ണിരുണ്ടുപോയ 10,000 സത്യവെളിച്ചത്തിൻ്റെ പാതയിലേക്ക് നടത്താൻ, അവർ ആത്മീകതയുടെ താളം തെറ്റാതെ വഴി തെറ്റാതെ മുന്നോട്ട് പോകാൻ അകക്കണ്ണ് തുറക്കേണ്ടത് അനിവാര്യമാണ്. അത് വചനത്തിലൂടെ ശുശ്രൂഷയിലൂടെ തുറന്ന് കിട്ടും. അത് തുറന്ന് കിട്ടാൻ വേണ്ടി മനസ്സ് തുറക്കാൻ, മനസ്സിൻ്റെ കണ്ണാടിയും കണ്ണും തുറക്കാൻ ഉപമകൾ ഉപയോഗിക്കുക എന്നുള്ളത് ഏതൊരു വേദാധ്യാപകൻ്റെയും കടപ്പാടാണ്. അതിന് ദൈവം സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. യേശുദാൻ അത് ഭംഗിയായി നിർവഹിച്ചു. പല ഉപമകൾ കർത്താവ് തൻ്റെ പ്രഭാഷണത്തിൽ പ്രതിപാദിച്ചു. അതിലേറ്റവും വിലയേറിയതും ഏറ്റവും പ്രസിദ്ധമായതുമാണ് വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടതിൻ്റെ ഉപമ. നമുക്കറിയാവുന്ന സംഭവമാണ് വിശുദ്ധ മത്തായി 13:1 1 മുതൽ താഴേക്കുള്ള ആദ്യത്തെ പാരഗ്രാഫ്, അതിനകത്ത് അതിൻ്റെ വിശദീകരണം വ്യാഖ്യാനമൊക്കെയായി 13:1 പ്രധാന പ്രമേയം തന്നെ വിതയ്ക്കുന്നവൻ്റെ ഉപമയാണ്. വിതയ്ക്കാൻ വേണ്ടി പുറപ്പെട്ട വിതക്കാരൻ വിതച്ചു. 4 മേഖലയിലാണ് വിത്ത് ചതറി വീണത്. നമുക്ക് ആ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേക്കാം. 1, ചിലത് വഴിയരികെ വീണു, ചിലത് പാറസ്ഥലത്ത് വീണു, ചിലത് മുള്ളിനടിയിൽ വീണു, ചിലത് നല്ല നിലത്ത് വീണു. ഒരേ വിത്താണ്, ഒരേ കൃഷിക്കാരനാണ് സ്വർഗത്തിൽ നിന്ന് വിത്ത് ഏറ്റെടുത്ത് ഭൂമിയിൽ വിതയ്ക്കാൻ വേണ്ടി ദൈവം ഏൽപ്പിച്ച വിത്തുമായി വരികയാണ്. ഞാൻ വിശദീകരണം ചുരുക്കി കാര്യങ്ങളുടെ ഗൗരവത്തിലേക്ക് കടക്കട്ടെ. ആ വിത്തുമായി വരുമ്പോൾ ഇവിടെ വിതയ്ക്കപ്പെടുന്നത് നിർഭാഗ്യവശാൽ 1/4 മാത്രമേ ഫലം കാണുന്നുള്ളൂ. 1/4 സ്തോത്രം. 40 ഇപ്പം ഈ സന്ദേശം ഞാൻ ഗ്രഹിക്കാൻ മനസ്സിലാക്കുന്നു, 10-13,000 മുകളിൽ ആളുകൾ രാവിലെ അയക്കുന്ന സന്ദേശം അവരുടെ വാട്സാപ്പിലൂടെയോ മറ്റേതെങ്കിലും മീഡിയയിലൂടെയോ ശ്രവിക്കുന്നുണ്ട്. ചില ആളുകൾ പറയുന്നു,
ഞാനിത് 400 പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, ചിലർ പറയുന്നു 100-ൽ പരം ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, ചിലർ പറയുന്ന 6 പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, എൻ്റെ വീട്ടുകാർക്ക് മുഴുവൻ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും 6 പേർക്കോ 100 പേർക്കോ 600 പേർക്കോ എത്ര പേർക്ക് അയച്ചു കൊടുത്താലും വചനം ലോകത്തിൻ്റെ അറ്റം വരെ എത്തുവാൻ നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് സ്വർഗത്തിലെ ദൈവം കലവറയില്ലാത്ത നന്മകൾ നിങ്ങൾക്ക് തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സുഹൃത്ത് ഫലയം ആരുമാകട്ടെ, ജാതിമത ഭേദമന്യേ ആർക്കാണെങ്കിലും ദൈവത്തിൻ്റെ തിരുവചനം എല്ലാവർക്കും പാതയ്ക്ക് പ്രകാശമായിരിക്കാൻ നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ ആ പണി നിങ്ങളും തുടരുക. ആർക്കെങ്കിലും 10 പേർക്ക് അയച്ചു കൊടുക്കുക. വചനം വ്യാപനം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം ഷാജി പാസ്റ്റർ അല്ല തരുന്നത്, ഒരു സംഘടനയല്ല തരുന്നത്, സ്വർഗത്തിലെ ദൈവമാണ്. നിങ്ങൾ സുവിശേഷ വേളയിൽ ആ വിധത്തിൽ പങ്കാളിയാകാൻ പറ്റിയത് ഒരവസരമാണ് ചെയ്യുക എന്ന് ഓർപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് 10,000, 10,000 കേൾക്കുമ്പോൾ ഇത് കേൾക്കുന്നത് 4 പേരാന്നിരിക്കട്ടെ, 4 പേര് ഈ രാവിലത്തെ സന്ദേശം കേൾക്കുമ്പോൾ അതിൽ ഒരാൾക്കേ അത് 100%, 60%, 30% പലിക്കുന്നുള്ളൂ. 40 പേര് കേട്ടാൽ അതിനകത്ത് സ്തോത്രം 10 പേർക്ക് മാത്രമേ അത് പ്രയോജനപ്പെടുന്നുള്ളൂ. 400 പേര് കേട്ടാൽ 100 പേർക്ക് പ്രയോജനപ്പെടുന്നുള്ളൂ, 300 പേർക്കും പ്രയോജനമില്ലാതെ പോകുന്നു എന്നാണ് ഈ കണക്ക് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയരെ, അങ്ങനെയാണെങ്കിൽ ആ 4-ൽ 1 നിങ്ങൾ പെടണം. വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ, ഒരു ദൈവദാസൻ നിങ്ങളെ ബ്ലെസ് ചെയ്യുമ്പോൾ, ഒരു കൂട്ടം മുമ്പിൽ നിൽക്കുകയാണ്, ഒരു കൂട്ടം മുമ്പിലിരിക്കുകയാണ്, ആ സമയത്ത് ചിലർക്ക് മാത്രമേ ഫലിക്കുന്നുള്ളൂ. രാവിലെ മുതൽ വന്നിരിക്കുന്നവരാണ്, വണ്ടി കയറി വന്നവരാണ്, പോകാൻ നേരത്ത് കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്നവരാണ്. കൈമടക്ക് എന്ന് പറയുന്നത് ശരിയല്ല, എങ്കിലും കർത്തൃദാസന്മാരെ കൈ തുറന്ന് സഹായിക്കുന്നവരാണ്. പക്ഷേ ഫലിക്കുന്നത് ഏത്? സ്വർഗമേൽപ്പിക്കുന്ന വിത്ത്. അത് രോഗസൗഖ്യമായിരിക്കാം, അത് ദൈവത്തിൻ്റെ വചനമായിരിക്കാം, അത് ദൈവം തരുന്ന അനുഗ്രഹമായിരിക്കാം, അത് പ്രാർത്ഥനയുടെ മറുപടിയായിരിക്കാം. എന്താണെങ്കിലും സ്വർഗമേൽപ്പിക്കുന്ന വിത്ത് ചുമക്കുന്ന ഭക്തരാണ് സുവിശേഷകരും ദൈവദാസന്മാരും. അവരെ ദൈവമേൽപ്പിക്കുന്ന വിത്ത് അതാണ്. ഈ പറയുന്നതെല്ലാം വചനം, പ്രബോധനം, പ്രഭാഷണം, ആത്മീക ദൂതുകൾ, പ്രവചനങ്ങൾ, പ്രസംഗങ്ങൾ, ഇതെല്ലാം ദൈവമേൽപ്പിച്ച വിത്താണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. കർത്താവ് എന്നെ ഏൽപ്പിച്ച വിത്ത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വിതയ്ക്കാൻ, നിങ്ങളുടെ കുടുംബത്തിലേക്ക് വിതപ്പാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന കാലത്ത് ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഏത് മീഡിയയിലൂടെയും, പ്രാർത്ഥനയാണെങ്കിലും പ്രബോധനമാണെങ്കിലും പ്രഭാഷണമാണെങ്കിലും, നിങ്ങളെ കൈ കിട്ടിയാൽ, നിങ്ങളെ ഒന്ന് ഫോണിൽ കിട്ടിയാൽ, നിങ്ങളിലേക്ക് 2 വിത്തെങ്കിലും വിതച്ചിട്ട് അവസാനിപ്പിക്കാൻ ഫോൺ കട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു പാവപ്പെട്ട ഉപദേശിയാണ് ഞാൻ കേട്ടോ. സ്തോത്രം. വിളിച്ച് ഫോൺ എടുത്താൽ, വിളിച്ച് കിട്ടിയാൽ, നിങ്ങളുടെ വീട്ടിലൊന്ന് വരാൻ പറ്റിയാൽ, നിങ്ങളുടെ മുഖതാവിൽ കണ്ടാൽ, നിങ്ങളുടെ തലയിലൊന്ന് കൈവയ്ക്കാൻ പറ്റിയാൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കാൻ പറ്റിയാൽ, സത്യമായി സത്യമായിട്ട് ഞാൻ പറയുന്നു, എൻ്റെ മനസ്സിനകത്ത് എന്നെ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവമേൽപ്പിച്ച വിത്ത്, അന്ന് പ്രഭാത പ്രാർത്ഥനയിൽ ഏൽപ്പിച്ച വിത്ത്, അന്ന് രാത്രി ഉറങ്ങുന്നതിനേക്കാൾ മുമ്പ് എവിടെയെങ്കിലും വിതയ്ക്കണം. ചില വെളിപ്പാടുകളായിരിക്കും അത്, ചില പ്രവചന ദൂതുകളായിരിക്കും അത്, ചില ദൈവത്തിൻ്റെ പ്രത്യേകമായിരിക്കുന്ന രഹസ്യ സംഭാഷണത്തിൽ വെളിപ്പെട്ട അനുഗ്രഹത്തിൻ്റെ ആലോചനകളായിരിക്കും അത്. അതെവിടെയെങ്കിലും കൊണ്ടുപോയി ഇന്ന് ഫോൺ വിളിക്കുമ്പോഴാണെങ്കിലും സംഭാഷണം നടത്തുമ്പോൾ ഞാൻ ഒന്ന് പ്രാർത്ഥിക്കട്ടെന്ന് ചോദിക്കാറില്ല. എന്നെ വിളിച്ചിട്ടുള്ളവർക്കറിയാം ഞാനൊന്ന് പ്രാർത്ഥിക്കും ചോദിക്കില്ല. ആ പ്രാർത്ഥനയ്ക്കകത്ത് എൻ്റെ മനസ്സിനകത്ത് എന്താണെന്നറിയാമോ? കൊട്ട നിറച്ച് വിത്തിരിക്കുക, എൻ്റെ ഫോൺ ലൈനിൽ കിട്ടിയ, എന്നോട് വ്യക്തിപരമായി സംസാരിക്കാൻ അവസരം കിട്ടിയ, എന്നെ വീട്ടിൽ വിളിച്ച, എൻ്റെ ഉള്ളംകാല് ചവിട്ടാൻ പറ്റിയ, കുഞ്ഞുങ്ങളും കുടുംബവും ജീവിത പങ്കാളിയുമായിട്ട് എൻ്റെ മുമ്പിൽ വന്ന് നിന്ന എൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക് എന്നെ ഏൽപ്പിച്ച വിത്ത് വിതയ്ക്കാൻ ദൈവം എന്നെ ചുമതലപ്പെടുത്തി എന്നുള്ള ചിന്താഗതിക്കാരനാണ് ഞാൻ. സ്തോത്രം. പ്രഭാഷണ വേദികളോ പുൽപ്പിറ്റോ അതിലുപരി സ്തോത്രം, ദൈവമേൽപ്പിച്ച വിത്ത് ജനത്തിലേക്ക് വിതയ്ക്കാൻ വേണ്ടി വിളിച്ച കൃഷിക്കാരനാണ് ഞാൻ. സ്വർഗത്തിൻ്റെ വിത്ത് ചുമക്കുന്ന ഒരു എളിയ ദൈവദാസനാണ് ഞാൻ. എന്നെപ്പോലെ എത്രയോ എത്രയോ ദൈവദാസന്മാർ. പക്ഷേ ഇന്ന് രാവിലെ വായിച്ചപ്പോൾ ദൈവം എന്നോട് പറഞ്ഞൊരു ഭാഗമാണ് പറയുന്നത്, എത്ര കരഞ്ഞ് വിതച്ചാലും, എത്ര ആത്മാർത്ഥതയുടെ വിതച്ചാലും, ഈ വിത്ത് നല്ല നിലത്ത് വീണെങ്കിലേ പ്രയോജനപ്പെടുകയുള്ളൂ. പറയാൻ പോകുന്ന പ്രസക്തമായ കാര്യം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആദാമ്യവർഗത്തിൻ്റെ പാപം നിമിത്തം സാത്താന്യ ശക്തികൾ ദൈവസിംഹാസനത്തിൻ്റെ മുകളിൽ കയറുമെന്നുള്ള ആ വിളംബരം നിമിത്തം വേദപുസ്തകം നമുക്ക് തരുന്ന അറിവനുസരിച്ച് ആത്മീക ഭാഷയിൽ ലൂസിഫറിനെ വെട്ടി താഴേക്കിട്ട് ഈ ഭൂമിയിൽ വന്ന് നിബന്ധിച്ചത് നിമിത്തം ഈ ലോകം സാത്താൻ്റെ പിടിയിലമർന്നു, അന്ധകാരത്തിൽ ഒതുങ്ങി സകല മനുഷ്യരും വഴിതെറ്റി കൊള്ളരുതാത്തവരായിത്തീർന്നു. അപ്പോൾ ആരും, സകല മനുഷ്യരും, ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്തു, ദൈവതേജസ് നഷ്ടപ്പെടുത്തി, ഒരു വ്യത്യാസമില്ല, എല്ലാവരും വഴിതെറ്റി എന്ന് റോമാലേഖനത്തിൽ അഖണ്ഡിതമായി കർശനമായിട്ട് എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് ഏത് കൊച്ചപ്പൻ്റെ മക്കളായിട്ട് ജനിച്ചാലും, ഏത് ഭക്തിയുള്ളിടത്ത് ജനിച്ചാലും, എല്ലാവരും ആദാമ്യവർഗത്തിൻ്റെ പിന്തുടർച്ചക്കാരെന്ന നിലയ്ക്ക്
പാപമംഗിലമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ മുള്ളും പറക്കാരയും മുളച്ചു നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ആത്മീയമായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നല്ല നിലം എന്ന് പറയുന്നൊരു നിലം ഇവിടെയെങ്ങും ഇല്ല, ഇവിടെയെങ്ങും ഇല്ല. പിന്നെ എന്തെങ്ങനെ പറയുന്നതെന്ന് ചോദ്യം വരിയല്ലേ പറയാം. ദൈവമായ കർത്താവ് ഏൽപ്പിച്ച വിത്ത് വിതയ്ക്കാൻ ഒരു നല്ല നിലം ഉണ്ടെങ്കിലേ, നല്ല നിലം കണ്ടിട്ടേ വിതയ്ക്കത്തുള്ളൂ എന്ന് വിതക്കാരന് നിർബന്ധമില്ല കേട്ടോ. ഇവിടെ വിതച്ചു അദ്ദേഹം, പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം വിതച്ചു, ആത്മാർത്ഥതയായ വിതക്കാരനാണ് വിതച്ചത്. പക്ഷേ വിതച്ച വിതക്കാരൻ വിതച്ചത് ചിലത് മുള്ളിനടിയിൽ പോയിന്നേ, ചിലത് പാറസ്ഥലത്ത് പോയിന്നേ, ചിലത് വഴിയരികിൽ പോയിന്നേ, മുള്ള് ഞെരുക്കിയെന്നേ, പറവകൾ കൊണ്ടുപോയിന്നേ, അതൊക്കെ അധ്വാനം വൃതാവായി പോയിന്നേ. എന്നാൽ ചില സ്ഥലം മാത്രം നല്ല നിലമായിരുന്നു. അവിടെ നൂറുമേനി വിളഞ്ഞു നിൽക്കുന്നത് ആ മനുഷ്യൻ കണ്ടു, അവിടെ കൊയ്ത്തു നടന്നു. ഞാൻ പറയുന്നുണ്ടെന്നറിയാമോ, ഇവിടെ നല്ല നിലം എന്ന് പറയുന്ന ഒന്നില്ല. നിങ്ങളുടെ വീടാകട്ടെ, നിങ്ങളുടെ ജീവിത പങ്കാളിയാകട്ടെ, നിങ്ങളുടെ മക്കളാകട്ടെ, നിങ്ങളാകട്ടെ, നിങ്ങളുടെ 2.5 ഏക്കർ സ്ഥലമാകട്ടെ, നിങ്ങളുടെ 3.5 സെൻറ് സ്ഥലമാകട്ടെ, നല്ല നിലം എന്ന് പറയുന്ന ഒന്നില്ല. പിന്നെ എന്താ ചെയ്യുന്നതെന്നറിയാമോ, ദൈവദാസന്മാരും പ്രാർത്ഥിക്കുന്നവരും നമ്മളെല്ലാം കൂടി ചേർന്ന് നമ്മളെ നല്ല നിലമാക്കുകയാണ്. എല്ലാവരും വഴിതെറ്റിയവരാണ്, എല്ലാവരും പാപം ചെയ്തവരാണ്, പക്ഷേ നല്ല നിലമാക്കണം. അതെങ്ങനെ പാസ്ത്രേ, അതെങ്ങനെ, അതെങ്ങനെ പറയാം കേട്ടോ. സ്തോത്രം. ആത്മീകമായ കാര്യങ്ങളിൽ നമ്മൾ അധികം പങ്കെടുക്കുമ്പോൾ, വേദപുസ്തകം വായിക്കുമ്പോൾ, മീഡിയകളിലൂടെയൊക്കെ ഒത്തിരി പ്രഭാഷണങ്ങളും ഒത്തിരി യോഗങ്ങളും രാപ്പകലെന്നെ കിട്ടുന്നൊരു കാലമാണിത്. ഇതൊക്കെ നമ്മൾ മുമ്പിൽ നിന്ന് കേൾക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ നല്ലവരാക്കുക, നല്ലവരാക്കുക. കർത്താവിൻ്റെ കാൽക്കൽ ഒരുത്തൻ വന്ന് വീണിട്ട് നിത്യജീവനെ പ്രാപിപ്പാൻ എന്ത് ചെയ്യണം നല്ല ഗുരു എന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, നല്ല ഗുരു എന്നോ, നല്ലവൻ ദൈവം മാത്രമാണെന്ന് പറഞ്ഞു. എൻ്റെ അർത്ഥം യേശു നല്ലവനല്ലെന്ന് തന്നെ എൻ്റെ അർത്ഥം. അതിനകത്ത് വേറെ ചില ആത്മീയത മറിഞ്ഞു കിടക്കുന്നുണ്ട്, അത് മറ്റൊരു സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞു തരാം. പക്ഷെ ദൈവപുത്രനായി ക്രിസ്തു പറഞ്ഞത് ദൈവം മാത്രം നല്ലവൻ, ബാക്കിയൊന്നും നല്ലതല്ല. ആ എന്നാൽ പിന്നെ രക്ഷപ്പെട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ സ്തോത്രം കൈ അല്ലല്ല, നല്ലതല്ല. പിന്നെ എന്ത് ചെയ്യുക, പ്രാർത്ഥനകൾ നല്ല നിലമാക്കുക നമ്മളെ. കഴിഞ്ഞ 1.5 വർഷമായി ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുക, ഇതുപോലത്തെ വചനം തരിക. ഈ അടുത്ത കാലത്ത് ഈ വചനം കേൾക്കാൻ തുടങ്ങിയവരുണ്ട്, കഴിഞ്ഞ 1.5 വർഷത്തിൽ കൂടുതലായി വചനം കേൾക്കുന്നവരുണ്ട്. 1.5 വർഷമായി എൻ്റെ ഹൃദയത്തിലെ വിത്ത് വിതയ്ക്കാനാണ് നിൽക്കുന്നതെങ്കിലും കൃഷിക്കാരൻ എന്ന നിലയ്ക്ക് എൻ്റെ ആദ്യത്തെ പരിശ്രമം നിങ്ങളെ നല്ല നിലമാക്കാനാണ്. നല്ല നിലം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണയുടെ, സംശയത്തിൻ്റെ, പരമ്പരാഗതമായി കിടക്കുന്ന ചില മുള്ളും പറക്കാറിയും നിൽക്കുന്നത് പോലത്തെ ചില ആശയങ്ങൾ, അതിനിടയിലേക്ക് ഞാൻ അനുഗ്രഹത്തിൻ്റെ വിത്ത് വിതച്ചാൽ മുള്ളിനിടയിൽ പെട്ടുപോകും. അപ്പം ഞാൻ ശ്രമിക്കുന്നത് എന്താ, സ്തോത്രം, നിങ്ങളെ നല്ല നിലമാക്കാനാ, ധാരണപ്പശകളുമാക്കാനാ, മാറ്റാനാ, യേശു ക്രിസ്തുവിനെക്കുറിച്ച് ബോധ്യപ്പെടുത്താനാ, വേദപുസ്തകം പറയുന്ന ഉപദേശ സത്യങ്ങളെ നിങ്ങളിലേക്ക് പകരാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒന്ന് നല്ല നിലമാക്കുക. അതിനാണ് ഈ വചനമൊക്കെ ദൈവം തരുക, അതിനാണ് ഈ പ്രസംഗം, പ്രഭാഷണം, അതിനാണ് പ്രാർത്ഥന, കൂട്ടായ്മ. എന്തിനാ, ആളുകളെ നല്ല നിലമാക്കണം, വീടുകളെ നല്ല നിലമാക്കണം, കുടുംബനാഥനെ, ജീവിത പങ്കാളിയെ, മക്കളെ, അപ്പനെ, അമ്മയെ, അമ്മായിയപ്പനെ, നാത്തൂനെ, വീട്ടിൽ കിടന്ന് കുത്തിത്തിരിപ്പും വഴക്കുമുണ്ടാക്കി സഭയ്ക്കകത്ത് പ്രശ്നമുണ്ടാക്കി അങ്ങനെ ഹൃദയത്തിനകത്ത് കയ്പും കയ്പിൻ്റെ വേരും മുളച്ചു നിൽക്കുന്നതിൻ്റെ കയ്പിൻ്റെ വേരുകൾ പറിച്ചു കളഞ്ഞിട്ട് ആ സ്ഥലത്തെ, ആ കുടുംബത്തെ, അവിടുത്തെ മെമ്പേഴ്സിനെ നല്ല നിലമാക്കുക, ഒരുക്കുക, നിലമൊരുക്കുക എന്ന് പറയും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്തിരി കർക്കശമായിട്ടൊക്കെ ചിലരോട് പറഞ്ഞിട്ടുണ്ട് ഫോൺ ചെയ്തപ്പോഴൊക്കെ. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ആവോ എനിക്കറിയില്ല. എൻ്റെ പരിശ്രമം, ആരൊക്കെയോ വിതച്ച കളയുടെ വിത്ത്, കള്ളൻ വന്ന്, ദുഷ്ടൻ വന്ന്, സാത്താൻ വന്ന് വിതച്ച കള, അതിനെ ചവിട്ടി ഒതുക്കി, നിലം ചവിട്ടി കുഴച്ച്, നല്ല സ്തോത്രം ഉഴുവുകാളയെ കൊണ്ട് ഉഴുത്, കലപ്പ കയറ്റി, ഞവരി അടിച്ച്, സ്തോത്രം ചവിട്ടി കുഴച്ച് വിത്ത് വിതയ്ക്കാൻ പാകമാക്കി എടുക്കുക. ഈ ഉപവാസത്തിനും പ്രാർത്ഥനയിലൊക്കെ അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളെ അടുത്തിരുത്തി പ്രാർത്ഥിക്കണം. നിങ്ങൾ രണ്ടുപേരും കൂടി തമ്മിൽ പാവങ്ങളേറ്റ് പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മൾ നല്ല നിലമാവുക. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ നല്ല നിലമാക്കി, നമ്മുടെ തെറ്റിദ്ധാരണകളെ മാറ്റി, നമ്മുടെ പാപങ്ങളെ കഴുകിക്കളഞ്ഞ്, നമ്മുടെ ഈഗോ ക്ലാഷ് എല്ലാം മാറ്റി, നമ്മുടെ രഹസ്യഭാവങ്ങളെ മാറ്റി, നമ്മുടെ ജഡീക ചിന്തകളെ മാറ്റി, നമ്മൾ നല്ല നിലമായി കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ വിതയ്ക്കാനുള്ള വിത്തുമായി ദൈവം ആരെങ്കിലും കയറ്റിവിടും. ഇല്ലെങ്കിൽ നിങ്ങളെല്ലാ ചൊവ്വാഴ്ചയും
കാശ് മുടക്കി ആളെ വണ്ടി കൊണ്ടെന്നിറക്കി പ്രാർത്ഥന നടത്തിയാലും നിങ്ങളുടെ വീട് നല്ല നിലമല്ലെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് കൊടുക്കുന്ന ആഹാരവും പോകാൻ നേരത്ത് കൊടുക്കുന്ന സ്തോത്രകാഴ്ചയും വണ്ടിക്ക് കൊടുക്കുന്ന വണ്ടിക്കൂലിയും നഷ്ടമാകും. ഇത് പറയുമ്പോൾ ആകപ്പാട് അസ്വസ്ഥതാകരുത്. നല്ല നിലമാകുക. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും എല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുക. ഇത് പ്രാർത്ഥിക്കണം, അപ്പാ ഞങ്ങളുടെ വീട് നല്ല നിലമാകണം, ഞങ്ങളുടെ ജീവിത പങ്കാളി നല്ല നിലമാകണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല നിലമാകണം. നല്ല നിലത്തേ നല്ല വിത്ത് മുളയ്ക്കത്തുള്ളൂ. വിത്തിനെ കുറ്റം പറയരുത്, കൃഷിക്കാരനെ പള്ളു പറയരുത്, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചീത്ത വിളിക്കരുത്. കാരണം ഇത് മുളയ്ക്കണമെങ്കിൽ, ഇത് ഫലിക്കണമെങ്കിൽ നല്ല നിലം വേണം. നമുക്ക് നല്ല നിലമാകാം. കൃഷിക്കാരനെ നിങ്ങൾ വിളിക്കണ്ട, വിത്ത് നിങ്ങൾ മേടിക്കണ്ട, അത് ദൈവമാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിലയക്കേണ്ട, നിങ്ങളുടെ അടുക്കൽ അയക്കേണ്ട കൃഷിക്കാരനെ എൻ്റെ കർത്താവ് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അയാൾ വണ്ടിക്ക് ഡീസലും അടിച്ച്, അയാൾ മൊബൈലും ചാർജ് ചെയ്ത്, അയക്കടെ ഷട്ടും മുണ്ടും അലക്കി തേച്ച് വണ്ടി കയറി സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുക. എന്തിനാ? സ്തോത്രം, ദൈവമേൽപ്പിച്ച വിത്ത് വിതയ്ക്കാൻ. അയാളെ നിങ്ങൾ വിളിക്കേണ്ടെന്ന്. അയാൾ ദൈവമാണ്, ഉടമസ്ഥനാണ് കൃഷിക്കാരനെ നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കുന്നത്. നിങ്ങൾ വിത്ത് കാശ് കൊടുത്ത് മേടിക്കേണ്ടതെന്ന്. ഇത് കാശ് കൊടുത്താൽ കിട്ടുന്ന വിത്തല്ലെന്നേ. ഇത് പരിശുദ്ധാത്മാവാ, ഇത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വചനമാ, ഇത് അനുഗ്രഹമാ, ഇത് പ്രവചനമാ, ഇത് രോഗശാന്തിയാ, ഇത് ശാപങ്ങളെ മുറിച്ചു കളയുന്നതാ, ഇത് രക്തത്തിൻ്റെ വിലയാണ്, ഇത് കാൽവരിൽ കെട്ടിവെച്ച കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ, ഇത് സ്വർഗം നമുക്ക് തന്നെ അനുഗ്രഹത്തിൻ്റെ നന്മയുടെ വിത്താ. അതിവിടെ കിട്ടൂല, മതങ്ങളുടെ കയ്യിൽ അതില്ല, സമുദായത്തിൻ്റെ കയ്യിലില്ല, ഇവിടുത്തെ മതപുരോഹിതരുടെ കയ്യിലോ ഇവിടുത്തെ ഉപദേശിമാരുടെ കയ്യിൽ ഒന്നും അതില്ല. അത് ദൈവം ഏൽപ്പിക്കണം. പ്രാർത്ഥനാമുറിയിലാണ് കൈമാറ്റം നടത്തുന്നത്. നിങ്ങൾ വിത്ത് കാശ് കൊടുത്ത് മേടിക്കേണ്ടെന്നേ. വിത്ത് തമ്പുരാൻ കൊടുത്തോളൂ, പിന്നെ ഞങ്ങൾക്ക് എന്താ പണി എന്ന് ചോദിച്ചാൽ പറയുക, കുത്തിയിരുന്ന് നിലം നല്ല നിലമാക്കണം. ഞങ്ങൾ സഹായിക്കാം, പറഞ്ഞു തരാം. നിങ്ങൾ കാടും പള്ളയും പറിക്കാൻ വരുമ്പോഴത്തേക്കും അതീ തുടരുത്, ഇതീ തുടരുത്. അത് ഞങ്ങളുടെ വെല്ലുപ്പിച്ച നട്ടിട്ട് പോയതാ, അത് നമ്മുടെ കൊച്ചപ്പ്. ഒരിക്കലും നിങ്ങൾ പറയരുത്. ഒരു നല്ല ഉപദേശി നിങ്ങളുടെ വീട്ടിൽ കയറിയാൽ അയാൾ മുള്ളും കാടും പറിക്കും. അത് നിങ്ങളുടെ ഗ്രാൻഡ് ഫാദർ നട്ടിട്ട് പോയതായിരിക്കും, പഴയ പാരമ്പര്യത്തിൻ്റെ മുള്ള്. ആ എന്തെങ്കിലും കാര്യം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ അപ്പച്ചൻ നട്ടെന്ന് പറഞ്ഞാൽ ഒക്കെയല്ല, ദൈവഹിതമല്ലാത്തത് പറിക്കും. ഒരു ദൈവദാസം വീട്ടിൽ കയറിയാൽ ആ കാടും പള്ളയും ചവിട്ടി വെട്ടി ഓടിക്കും, എന്നിട്ട് നിങ്ങളെ നല്ല നിലമാക്കും, എന്നിട്ട് വിത്ത് വിതയ്ക്കും. വഴിപോക്കർ പറയും, ഹാ അവർക്കെന്ത് മാറ്റം, ഹാ അവരെത്ര ഭാഗ്യമുള്ളവർ. അങ്ങനെ പറയിപ്പിക്കണമെങ്കിൽ നല്ല നിലമാകാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. വിത്ത് തയ്യാർ, കൃഷിക്കാരൻ തയ്യാർ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വണ്ടിക്ക് പെട്രോൾ അടിച്ച് സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുക. ദേ തയ്യാർ. ദൈവം പറയുന്നു നിലം നല്ലതാക്കിക്കോ, സ്വർഗം ഫലം കാണിക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല നിലത്തെ നല്ല വിത്ത് മുളയ്ക്കുകയുള്ളൂ, ഫലം കായ്ക്കത്തുള്ളൂ. നാഥ, മുള്ളിനടിയിൽ പോയി കഴിഞ്ഞ കുറേ വർഷം, പറവകൾ കൊത്തിക്കൊണ്ടുപോയി കുറേ വർഷങ്ങളിൽ, പാറ സ്ഥലത്ത് വേരില്ലാതെ പോയി. ഇനി അത് സംഭവിക്കരുത്. എൻ്റെ ഏറ്റവും സ്നേഹമുള്ള പ്രിയപ്പെട്ടവരാ, ശുശ്രൂഷാ കാലയളവിൽ ഈ വചനം കേൾക്കുന്നവർ, അവരെല്ലാവരും നല്ല നിലമാകട്ടെ. വേണ്ടാത്തതൊന്നും ചിന്തിക്കാതിരിക്കട്ടെ. തെറ്റിദ്ധാരണകൾ വരാതിരിക്കട്ടെ. ആരെങ്കിലും വിതച്ചിട്ട് പോയ കള അവരിൽ മുളച്ചു നിൽക്കാതിരിക്കട്ടെ. യേശുവിൻ്റെ രക്തവും ദൈവത്തിൻ്റെ വചനവും കർത്താവിൻ്റെ കൃപയും അവർക്ക് ശരിക്കും ഫലിക്കട്ടെ. നല്ല നിലത്ത് ദൈവം വിത്ത് കൊടുത്ത് ജനത്തെ അയക്കും. ഈ കുടുംബങ്ങളിലേക്ക്, ഈ വ്യക്തികളിലേക്ക് തഴച്ചു വളരേണ്ട വിത്തുമായിട്ട് ജനത്തെ അയക്കണം ദൈവം. അത് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ. ആമേൻ.